ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കുന്നത് മുട്ട അവിയലാണ്. വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് തയ്യാറാക്കാൻ പറ്റും. ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ വളരെ ടേസ്റ്റാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുമെന്ന് നോക്കാം. ഇപ്പോൾ ഞാനിവിടെ എടുത്തേക്കുന്നത് മൂന്ന് മുട്ടയാണ്. മുട്ട നന്നായിട്ട് പുഴുങ്ങി തൊലിയൊക്കെ കളഞ്ഞ് വെച്ചേക്കുവാണ്. ഈ പിന്നെ വേണ്ടത് രണ്ട് ഉരുളക്കിഴങ്ങാണ്. അത് നന്നായിട്ട് തൊലിയെ കളഞ്ഞ് നീളത്തിൽ അരിഞ്ഞ് കഴുകി വെച്ചേക്കുന്നതാണ്. പിന്നെ നമുക്ക് വേണ്ടത് തേങ്ങയാണ്. ഞാനിവിടെ അരമുറി തേങ്ങ തിരുകി വെച്ചേക്കുവാണ്. പിന്നെ നമുക്ക് ഈ ഉരുളക്കിഴങ്ങൊന്ന് വേവിച്ചെടുക്കണം. അതിന് വേണ്ടി കുറച്ച് വെള്ളം ഒന്ന് വെച്ച ശേഷം നമുക്ക് ഈ ഉരുളക്കിഴങ്ങൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ആ സമയം നമുക്ക് തേങ്ങ അരപ്പൊന്ന് അരച്ചെടുക്കണം. അതിന് വേണ്ടി തേങ്ങ, മഞ്ഞൾപ്പൊടി കാൽ സ്പൂൺ, പച്ചമുളക് ഒരു മൂന്നെണ്ണം ഇട്ടു, പിന്നെ ജീരകം ഒരു കാൽ സ്പൂൺ ഇടുക, മൂന്ന് അല്ലി വെളുത്തുള്ളി, ഇത്രയും കൂടിയാണ് നമ്മൾ ഇതിലേക്ക് ഇട്ട് ഒന്ന് അരച്ചെടുക്കാം. നമുക്ക് അങ്ങനെ നമ്മുടെ അവിയലിൻ്റെ അരപ്പ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഉരുളക്കിഴങ്ങ് വെന്തോ നോക്കാം. ഇപ്പോൾ ഏകദേശം വെന്ത് വരുന്നുണ്ട്. ആ സമയം നമുക്ക് ആവശ്യത്തിന് ഉപ്പുകൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഈ മുട്ടയുടെ വെള്ളയൊന്ന് നീളത്തിൽ അരിഞ്ഞ് വെക്കണം. അപ്പോൾ നമ്മുടെ ഉരുളക്കിഴങ്ങ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ആ സമയം നമുക്ക് മുട്ടയുടെ വെള്ള അതിലേക്ക് ഇട്ട് കൊടുക്കാം. അതോടൊപ്പം തന്നെ അരച്ച് വെച്ചേക്കുന്ന അരപ്പും കൂടി അതിലേക്ക് ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പൊടിഞ്ഞു പോവാതെ നല്ല മെല്ലെ ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമുക്ക് മുട്ടയുടെ മഞ്ഞയും കൂടെ ഒന്ന് അരിഞ്ഞ് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ചെറിയ തീയിൽ ഒരു രണ്ട് മിനിറ്റ് ഒന്ന് ഇളക്കിയ ശേഷം ഒന്ന് മൂടി വെച്ച ശേഷം നമുക്കിതൊന്ന് ഓഫ് ചെയ്യാൻ വേണം. അങ്ങനെ നമ്മുടെ മുട്ട അവിയൽ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് താളിച്ചൊഴിക്കാവുന്നതാണ് ഇതിൽ. വളരെ ടേസ്റ്റിയാണിത്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇപ്പോൾ താളിക്കാൻ വേണ്ടി എണ്ണ ഒഴിക്കുക, കടുകിടുക, വറ്റൽമുളകും കറിവേപ്പില ഇട്ട് പൊട്ടിച്ചെടുക്കാം നമുക്ക്. അങ്ങനെ നമ്മുടെ മുട്ട അവിയൽ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ ആൻഡ് താങ്ക്സ് ഫോർ വാച്ചിങ്.